ഹലോ വെൽക്കം ബാക്ക് ടു ദ ചാനൽ കിച്ചൺ കാറ്റലോഗ്. അപ്പോൾ ഇന്നൊരു ഓർഗനൈസേഷൻ വീഡിയോ ആണ്, അതായത് ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഓർഗനൈസ്ഡ് ആയിട്ട് ഒരു ഫ്രിഡ്ജ് എങ്ങനെ വെക്കാമെന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതിപ്പോൾ സാംസങ്ങിൻ്റെ ഫ്രിഡ്ജാണ്, അതായത് 394 ലിറ്ററിൻ്റെ ഫ്രിഡ്ജാണ്. ഇത് ഫ്രീസർ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ഫ്രിഡ്ജായിട്ട് കൺവേർട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഫ്രീസർ ഇപ്പോൾ നമ്മൾ അധികം യൂസ് ചെയ്യുന്നില്ല എന്നാണെങ്കിൽ ഇത് സെപ്പറേറ്റ് ഓഫ് ചെയ്ത് വെക്കാനും പറ്റും. ഇത് ഏകദേശം ഇത് പുതിയ മോഡലൊന്നുമല്ല, ഒരു 3-4 വർഷം പഴക്കമുള്ള ഫ്രിഡ്ജാണ്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഇതിലും പുതിയ ടെക്നോളജിയൊക്കെ വന്നിട്ടുണ്ടാകും. അപ്പം നമുക്ക് ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ കാണുന്നതിന് മുൻപായിട്ട് സൈഡിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അത് നോക്കാം. ഇവിടെ ഇപ്പോൾ ഉള്ളത് ഒരു മീൽ പ്ലാനറാണ്, പിന്നെ ഒരു നോട്ട്സ് ഉണ്ട്. ഇപ്പം നമ്മൾ ഗ്രോസറി ലിസ്റ്റൊക്കെ എഴുതി വെക്കാൻ പറ്റിയൊരു നോട്ടുണ്ട്. ഇത് രണ്ടും ഞാൻ വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതായത് ഇതുപോലൊരു ലിസ്റ്റ് എടുത്തിട്ട് ഇതിൻ്റെ പിറകിൽ മാഗ്നറ്റ് വെച്ചിട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇപ്പം ഞങ്ങളിപ്പോൾ വീക്കെൻഡ്സ് ആണ് ഗ്രോസറിയൊക്കെ വാങ്ങിക്കാൻ പോകാറ്. വെജിറ്റബിൾസ് ആണെങ്കിൽ ഗ്രോസറി ആണെങ്കിലൊക്കെ വീക്കെൻഡ്സ് ആണ് വാങ്ങിക്കാൻ പോകാറ്. അപ്പോൾ ഇതുപോലെ നമ്മളിപ്പോൾ ലിസ്റ്റ്, ഒരു ഫുൾ വീക്കിലേക്കുള്ള ലിസ്റ്റ് എഴുതി വെച്ചിട്ട് സാധനം വാങ്ങിക്കുകയാണെങ്കിൽ ഒരുപാട് ഫുഡ് വേസ്റ്റേജ് ഉണ്ടാവില്ല. കൂടാതെ ഇപ്പോൾ നമ്മൾ അധികവും ഞാൻ എൻ്റെ ചെറുപ്പത്തിലേ ഞാൻ കേൾക്കുന്നൊരു കാര്യമാണ്, ഇപ്പോൾ ഡെയിലി വൈകുന്നേരം ഇരുന്നിട്ട് നാളെ എന്താ ഉണ്ടാക്കുമോ എന്നുള്ളത്. അത് ഞാനും ഒരാളാണ്. ഡെയിലി ഇത് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പം വീട്ടിലിപ്പോൾ വർക്കിംഗ് വുമൻസ് ആണെങ്കിലും അല്ലെങ്കിലും എല്ലാം ഡെയിലി ഈ ഒരു ഈവനിങ്ങിലുള്ള ഒരു ആലോചനയാണ്. ഇപ്പോൾ നാളെ എന്താ രാവിലെ ഉണ്ടാക്കുക, ലഞ്ചിന് എന്താ ഉണ്ടാക്കുക. ഇതുപോലെ നിങ്ങളൊരു പേപ്പറിലോ അല്ലെങ്കിൽ ഇതുപോലെ മാഗ്നറ്റ് വേണമെന്നൊന്നുമില്ല, ഒരു പേപ്പറിലോ ആയിട്ട് എഴുതി വെച്ച് ഫുൾ വീക്കിനുള്ളത് എന്താണെന്ന് എഴുതി വെച്ചാൽ ഇപ്പോൾ നമുക്ക് പ്ലാൻ ചെയ്തിട്ട് നമുക്ക് അത് ഫുഡ് ഉണ്ടാക്കാം. കൂടാതെ ഫുഡ് വേസ്റ്റ് കുറയും. ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വാങ്ങിച്ച് വെക്കുന്ന സാധനങ്ങൾ, ഒരുപാട് സാധനങ്ങൾ നമ്മൾ യൂസ് ചെയ്യാതെ, പ്രത്യേകിച്ചും പച്ചക്കറിയൊക്കെ നമ്മൾ ചില സാധനങ്ങൾ പെട്ടെന്ന് ചീത്തയായി പോകും, പക്ഷെ നമ്മളത് മറന്നു പോകും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ എഴുതി വെക്കുകയാണെങ്കിൽ ഞങ്ങളിപ്പം വീക്കെൻഡ്സ് പോകുന്ന സമയത്തിന് ആദ്യം ലിസ്റ്റ് ഇട്ടിട്ട് എന്തൊക്കെയാണ് വേണ്ട ആ സാധനങ്ങൾ മാത്രമേ ഫ്രിഡ്ജിലേക്ക് വാങ്ങി വെക്കുള്ളൂ. അധികമായിട്ട് പച്ചക്കറി വാങ്ങി വെക്കാറില്ല. എന്ന് വെച്ചാൽ വളരെ 2-3 ആളുള്ളൊരു ഫാമിലിയാണ്. സോ ഒരുപാട് വാങ്ങിച്ചു വെച്ചാൽ ചീത്തയായി പോകുന്നുള്ള കാര്യം ഷുവറാണ്. അപ്പോൾ ഇത് ഏറ്റവും വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത്. ഇതുപോലൊരു മെനു എഴുതി വെക്കുകയാണെങ്കിൽ നമ്മൾ ആ സാധനവും ഫ്രിഡ്ജിൽ വാങ്ങും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് സാധനം ഇല്ലാണ്ടായി പോകുന്നൊരു പ്രശ്നവും വരില്ല. സോ ഇത് ഞങ്ങൾ ഈ ഒരാഴ്ചത്തെ ഫുഡ് മെനു ആണിത്, മീൽ പ്ലാനറാണിത്. എനിക്കിത് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടാണ് തോന്നിയത്. അതായത് ഫുഡ് വേസ്റ്റ് ഒരുപാട് കുറഞ്ഞു ഇതുപോലെ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് എഴുതി വെക്കുകയാണെങ്കിൽ. അപ്പം ഇത് ആർക്കെങ്കിലും ഉപകാരമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മൾ ഗ്രോസറി ലിസ്റ്റാണ്. ഇപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ തീർന്നു പോവുകയാണെങ്കിൽ നമ്മളത് അപ്പം തന്നെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പുറത്ത് ഷോപ്പിൽ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ വീക്കെൻഡ് ഗ്രോസറി ഒക്കെ വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് ഇത് നോക്കിയിട്ട് ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് ഇത്. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ മറന്നു പോകും. എങ്ങനെയാണെങ്കിലും നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ പോകുമ്പോൾ എല്ലാ സാധനവും ഓർമ്മിച്ച് വെക്കണമെന്നില്ല. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ തന്നെ എഴുതി വെക്കുകയാണെങ്കിൽ ഇത് നല്ല യൂസ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇത് നോർമലായിട്ടുള്ള ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് വെച്ചാൽ തന്നെ നമ്മൾ ചിലപ്പം പെണ്ണ് കാണില്ല, അപ്പോൾ അതങ്ങ് വിടും. സോ ഇതുപോലൊരു പെൻസിൽ, ഈ പെൻസിലിൻ്റെ കാണുന്നുണ്ടോയെന്നറിയില്ല, ചെറിയൊരു മാഗ്നറ്റ് സ്റ്റിക്ക് ചെയ്തിട്ട് ഇതുപോലെ വെച്ചാൽ മതി. അങ്ങനെയാകുമ്പോൾ ഇതും ഇവിടെ നമുക്ക് സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റും. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, പക്ഷെ എനിക്ക് ഇത് വാങ്ങിക്കുമ്പോൾ കിട്ടിയതാണ് ഇത്. അതുപോലെ തന്നെ ഈ മാർക്കർ ഇതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ്. ഇപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വീക്കെൻഡ്സിലൊക്കെ അധികം ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് അഴുക്കും അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒരു നനഞ്ഞ തുണി വെച്ചിട്ടൊക്കെ തുടച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാം. ഇവിടെ ഇപ്പം ഞാൻ പച്ചക്കറി വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് ഒരാഴ്ചത്തേക്കുള്ളതാണ് വാങ്ങിക്കുക. ഇതിപ്പം പുതിനയിലയാണ്. ഇപ്പം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ പെട്ടെന്ന് ചീത്തയായി പോകുന്ന സാധനങ്ങളാണ് ഈ പുതിനയില, മല്ലിയില, കറിവേപ്പിലൊക്കെ. അപ്പോൾ അതെങ്ങനെ കുറേ ദിവസം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഇതിൽ ഞാനിപ്പം പറയുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതുപോലൊരു ബോക്സിൽ അതിൻ്റെ അടിയിലായിട്ട് വെക്കുക.
അതിനുശേഷം ഇതിൽ ഇപ്പോൾ നമ്മൾ ഈ പുതിന വാങ്ങിയത് ഒരു കെട്ടായിരിക്കും. അതിൽ ഇപ്പോൾ കേടായി പോകുന്നതിൽ മഞ്ഞ കളറിലെ ഇലയൊക്കെ ഉണ്ടാവും. അതൊക്കെ കളഞ്ഞിട്ട് ഏറ്റവും നല്ല ഇല നോക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഇതിൽ വെക്കാൻ. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ഇപ്പം ഈ ഒരു മഞ്ഞ കളറിലെ ഇലയും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ ഇതിൽ നിന്ന് നല്ല ഇത് മാത്രം തിരഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്നൊന്നും ചീത്തയായി പോകില്ല. ഇപ്പോൾ ഏറ്റവും ഈ മഞ്ഞ കളറുള്ള പോലത്തെ ഈ ഇലയൊക്കെ നമുക്ക് ആദ്യം യൂസ് ചെയ്യാം. ഇപ്പോൾ ഇതൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇപ്പോൾ കൊറിയൻഡർ ലീഫ് അല്ലെങ്കിൽ ഈ പുതിന ഇലയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ആദ്യം കുറച്ച് ഇപ്പോൾ വാടിയ പോലത്തെ ഇലയൊക്കെ എടുത്തിട്ട് ഇതുപോലത്തെ ഇലയൊക്കെ എടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് ഇപ്പോൾ നമുക്കിപ്പോൾ ചട്നിയൊക്കെ അരച്ചിട്ട് അവിടെ വെക്കാം. അങ്ങനെയാകുമ്പോൾ ഒക്കെ കൂടെ ചീത്തയായി പോവില്ല. അപ്പോൾ ഇതൊരു ടിപ്സാണ്. അപ്പോൾ ഇത് ഞാൻ ഏകദേശം കുറേ കാലമായിട്ട് ഫോളോ ചെയ്യുന്നൊരു കാര്യമാണിത്, ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. ഇതെനിക്ക് ഏകദേശം 1-2 ആഴ്ച വരെ ഇത് ചീത്തയാവാതെ നിൽക്കാറുമുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ ഏകദേശം നല്ലതൊക്കെ ഞാൻ എടുത്തിട്ട് ഈ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിനി ഒരു ടിഷ്യൂ പേപ്പർ കൂടെ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഇതിന് നനവ് കൊണ്ട് ഈ ഇലയൊക്കെ ചീത്തയായി പോകും. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാഴ്ച വരെ ഈ ടിഷ്യൂ പേപ്പർ ചീത്തയാവില്ല, നനവ് വരില്ല. അപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യുന്നതാണെങ്കിൽ ഈ മുകളിലുള്ള ടിഷ്യൂ പേപ്പർ മാത്രം മാറ്റി കൊടുത്താൽ മതി. ഇത് 2 ആഴ്ച വരെ കേടുവരാതെ നിൽക്കും. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ബാക്കിയുള്ള ഈ ഇലയൊക്കെ ലൈറ്റായിട്ട് കളർ മാറി വരുന്ന ഈ ഇലയൊക്കെ നമുക്ക് മിൻറ്റ് ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അതാകുമ്പോൾ പെട്ടെന്ന് ഇത് ചീത്തയായി പോവില്ല. ഇതിപ്പോൾ നമ്മൾ ഈ ലൈറ്റ് കളറുള്ള ഈ ഇലയൊക്കെ കളർ മാറി ഇപ്പോൾ 2 ദിവസം കൊണ്ട് ഇതൊക്കെ ചീത്തയായി പോകും. അപ്പം ചട്നിയൊക്കെ അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറേ ദിവസം നമുക്കിത് കേടുകൂടാതെ നിൽക്കും. ഇതിപ്പോൾ സെയിം മെത്തേഡ് തന്നെയാണ് ഞാൻ ഈ മല്ലിയില അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ മല്ലിയില വാങ്ങിക്കുമ്പോൾ നമ്മൾ ഈ വേരിൻ്റെ ഭാഗം ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ വെക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ എങ്ങനെയാണോ പുതിന ഇല വെച്ചത് അതുപോലെ തന്നെ ഈ മല്ലിയിലയും വെക്കുകയാണെങ്കിൽ ഇതും കേടാവാതെ കുറേ ദിവസം നിൽക്കും. ഇനി അടുത്തതായിട്ട് പച്ചമുളകാണ്. പച്ചമുളക് വെക്കുമ്പോഴും ഇതുപോലത്തെ ഈ ഒരു ബോക്സിൻ്റെ ഏറ്റവും അടിയിലായിട്ട് ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുക. പിന്നെ ഈ പച്ചമുളക് വെക്കുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ തണ്ട് മാറ്റിയിട്ട് വെക്കുകയാണെങ്കിൽ കേടുകൂടാതെ കുറേ ദിവസം നിൽക്കും. പിന്നെ ഇതുപോലെ ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബോക്സിൽ വെക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് പുറത്തുനിന്ന് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും ഏതൊക്കെ ബോക്സിലാണ് എന്തൊക്കെ ഉള്ളതെന്ന്. അല്ലെങ്കിൽ നമ്മളൊക്കെ തുറന്ന് നോക്കേണ്ടി വരും എപ്പോഴും. ഇതൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്ത് പുറത്ത് വെച്ചിട്ട് അപ്പം തന്നെ ഈ ബോക്സ് അതുപോലെ ഉള്ളിലേക്ക് വെക്കണം. അല്ലാണ്ട് നമ്മളൊക്കെ എടുത്തിട്ട് പുറത്ത് വെച്ച് നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് മറുപടി ഉള്ളിലെടുത്ത് വെക്കുന്നതെങ്കിലും ഇതിൽ നനവ് വന്നിട്ട് ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് പുറത്ത് വെക്കുക, അതും ഒന്ന് ശ്രദ്ധിക്കണേ. അടുത്തത് ഇഞ്ചിയാണ്. ഏറ്റവും മണ്ണായിട്ട് കിട്ടുന്ന സാധനമാണ് ഈ ഇഞ്ചി എന്ന് പറയുന്നത്. ഇതിപ്പോൾ അതുപോലെ വെക്കുകയാണെങ്കിൽ ഓരോ സമയത്ത് നമ്മൾ എടുക്കുമ്പോൾ അത് ക്ലീൻ ചെയ്യുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലൊരു ബ്രഷ് വെച്ചിട്ട് അപ്പോൾ അതിൻ്റെ മുകളിലുള്ള മണ്ണൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഒരു തുണി കൊണ്ട് തുടച്ചിട്ട് അത് ഡ്രൈ ആയതിനു ശേഷം വേണം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞങ്ങൾ ഒരു ദിവസം മിനിമം ഒരു 2 പ്രാവശ്യമെങ്കിലും ഇഞ്ചി ഇപ്പോൾ ചായയിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് ഇഞ്ചി ചായ ആയതുകൊണ്ട് ഇപ്പോൾ 2-3 പ്രാവശ്യം എങ്ങനെയായാലും ഇഞ്ചി എടുക്കും. അപ്പോൾ ഇത് മണ്ണോടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഓരോ പ്രാവശ്യം എടുക്കുമ്പോൾ ഇതിനുള്ളിലൊക്കെ മണ്ണ് കളയാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെ ഇതിപ്പം ബ്രഷ് ഇതിന് വേണ്ടിയിട്ട് മാത്രം കിച്ചണിലേക്ക് വെക്കണം. അല്ലാണ്ട് നമ്മൾ പല്ല് തേച്ച ബ്രഷ് പഴയതൊന്നും എടുത്തിട്ട് വെക്കാൻ പാടില്ല. ഇപ്പോൾ അങ്ങനെ ആരും ചെയ്യില്ല, പക്ഷെ ഞാൻ പറഞ്ഞതാണ്. ഇതിപ്പോൾ ഈ ഇഞ്ചിയിൽ അതിന് മാത്രം മണ്ണൊന്നുമില്ല, പക്ഷെ ചില സമയത്ത് കിട്ടുന്ന ഇഞ്ചി എന്നൊക്കെ പറയുന്നത് മൊത്തം മണ്ണായിരിക്കും. അപ്പോൾ അതുപോലെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. ഇത് ജസ്റ്റ് ക്ലീൻ ചെയ്യുക. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഇത് നമ്മൾ കഴുകുന്നതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഡ്രൈ ചെയ്തിട്ട് വേണം, അതായത് ഉണക്കിയിട്ട് വേണം, ഫാനിൻ്റെ ചോട്ടിലറ്റം വെച്ചിട്ട് ഉണക്കിയിട്ട് വേണം ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നനവുണ്ടെങ്കിലും ഇഞ്ചി ചീത്തയായി പോവും. അതുപോലെ തന്നെയാണ് ഈ ചീരയും. എന്താണെന്ന് വെച്ചാൽ ചീരയൊക്കെ ഇപ്പം നമ്മൾ ഓഫീസിൽ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് രാവിലെ ഇതൊക്കെ ക്ലീൻ ചെയ്ത് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ നടക്കാത്ത കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്ത് നമ്മളൊരു ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കി കഴിയും, ഒരുപാട് സമയവും ലാഭിക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ ഇത് ആലോചിക്കുന്നുണ്ടാവും ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ തന്നെ വേണമല്ലോ ഒരാഴ്ച എന്നുള്ളതാണ്. പക്ഷേ ഞങ്ങൾ ഇത് വീക്കെൻഡിലാണ് ചെയ്യുന്നതെന്ന് ഓർക്കണം. എന്ന് വെച്ചാൽ വീക്ക് ഡേയ്സിൽ ഇതൊക്കെ ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുകയെന്ന് വെച്ചാലും അതും നടക്കാത്ത കാര്യമാണ്. അപ്പോൾ ആദ്യം ഇത് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടെല്ലാം ഉണ്ടാവും. പക്ഷേ വീക്ക് ഡേയ്സിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അത്രയും യൂസ്ഫുൾ ആയിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നമ്മളിതൊക്കെ ക്ലീൻ ചെയ്യാൻ തന്നെ വേണ്ടിയിട്ടാണ് ഒരുപാട് സമയം ലേറ്റ് ആകുന്നത് ഭക്ഷണം ഉണ്ടാകുമ്പോൾ. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് ഒരു ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. അപ്പം ട്രൈ ചെയ്ത് നോക്കുക എന്തായാലും.
അതുപോലെ തന്നെ ഇത് മുളപ്പിച്ച പയറാണ്. ഇതും വീക്കെൻഡ്സിൽ അവിടെ റെഡിയാക്കി വെക്കും. പിന്നെ ഉള്ളത് കോണാണ്. ഈ കോണൊക്കെ കട്ട് ചെയ്ത് നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ഒരുപാട് ദിവസം എത്തും. അല്ല ഇതുപോലെ തന്നെ വെക്കുകയാണെങ്കിൽ ഇത് ഭയങ്കര ഡ്രൈ ആയിപ്പോയി കോണ്. അപ്പം ഇതിപ്പോൾ ചീപ്പായിട്ട് ഇപ്പോൾ സീസണിലൊക്കെ കിട്ടുന്ന സമയത്ത് കുറച്ചധികം വാങ്ങിയിട്ട് ഇതുപോലൊരു ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കണം. ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ കുറേ ദിവസം, 2-3 ആഴ്ച നിൽക്കും, ഇത് കേടാവാതെ നിൽക്കും. അതുപോലെ തന്നെയാണ് ഗ്രീൻ പീസും. എല്ലാ സമയത്തും ഈ ഫ്രഷ് ഗ്രീൻ പീസ് കിട്ടില്ല. അപ്പം കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അത് നമുക്ക് കുറേ ദിവസം എടുക്കാൻ പറ്റും. ചിലപ്പോഴും ഞാൻ സ്ട്രോബെറി ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കാറുണ്ട്. എന്ന് വെച്ചാൽ സ്ട്രോബെറി പെട്ടെന്ന് ചീത്തയായി പോകുന്നൊരു ഫ്രൂട്ടാണ്. അതിൽ ഞാൻ കുറച്ചെടുത്ത് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 3 ടീസ്പൂണോളം തൈര് ചേർക്കുന്നുണ്ട്. ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു ട്രേയിൽ, പൈസ് ട്രേയിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്കിത് നല്ലൊരു ഫേസ് പാക്കാണ്. ഇപ്പോൾ ഹോം മെയ്ഡ് ഫേസ് പാക്കാണിത്. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ചില സമയത്ത് നമ്മളിതൊക്കെ ഉണ്ടാക്കിയിടാൻ ഭയങ്കര മടി കാണിക്കും. അപ്പോൾ ഇതുപോലെ വെക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിൻ്റെ ഒരു 10-15 മിനിറ്റ് മുൻപ് ഓരോ ക്യൂബായിട്ട് എടുത്തിട്ട് വെച്ചിട്ട് നമുക്കത് യൂസ് ചെയ്യാം. തക്കാളി ഞാൻ കഴുകിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കാറ്. ഇപ്പോൾ എല്ലാ പച്ചക്കറിയൊന്നും കഴുകിയിട്ട് വെക്കാറില്ല. എടുക്കുമ്പോൾ മാത്രമാണ്, ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് കഴുകുള്ളൂ. പക്ഷേങ്കിൽ തക്കാളി നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. അതുകൊണ്ടും പിന്നെ കൂടാതെ ഞാനിത് ഓപ്പൺ ബോക്സിലാണ് ഫ്രിഡ്ജിൽ വെക്കാറ്. അതുകൊണ്ടും ഞാനിത് കഴുകി നല്ലോണം തുടച്ച് ക്ലീൻ ആക്കിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കാറ് സാധാരണ. ഇത് പ്ലാസ്റ്റിക് ലിങ്ക് ഫിലിമാണ്, അതായത് പ്ലാസ്റ്റിക്കിന് നേരെ ഷീറ്റ് പോലത്തത്. അപ്പോൾ ഇത് നമുക്ക് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ചിലപ്പം ക്യാബേജൊക്കെ ഒന്ന് ഫുള്ള് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഹാഫ് കട്ട് ചെയ്തിട്ടാണ് എടുക്കുക. ആ സമയത്ത് ഒരു സൈഡിൽ ഇങ്ങനെ പിന്നെ ഭയങ്കര ഡ്രൈ ആയിപ്പോവും. അപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള ഇപ്പോൾ ഫ്രൂട്ട്സ് ആണെങ്കിലും എല്ലാം കട്ട് ചെയ്തിട്ട് നിങ്ങൾ ഡയറക്റ്റ് ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള പ്ലാസ്റ്റിക് ഷീറ്റിൽ ഇങ്ങനെ കവർ ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ അത് കേടാവാതെ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കളറും, ഇപ്പോൾ ആപ്പിളൊക്കെ കട്ട് ചെയ്തൊക്കെ വെക്കുന്ന സമയത്ത് ആപ്പിളിൻ്റെ ഒക്കെ ആ ഒരു ഫ്രണ്ട് നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് കളർ ചേഞ്ച് ആവും പെട്ടെന്ന്. അപ്പോൾ ഇതുപോലെ കവർ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറേ ദിവസം അത് കളർ ചേഞ്ച് ആവാതെ നിൽക്കും. ഇതിപ്പോൾ ഞാനിപ്പം കോണ് അല്ലെങ്കിൽ ഇപ്പോൾ കോളിഫ്ലവർ, ക്യാബേജൊക്കെ ഞാൻ ഇങ്ങനെയാണ്, ഇപ്പോൾ ക്യാബേജൊക്കെ കട്ട് ചെയ്താൽ ഇങ്ങനെ റാപ്പ് ചെയ്തിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കാറ്. പിന്നെ ആദ്യമുള്ള പച്ചക്കറിയൊക്കെ ഉണ്ടാവും ഫ്രിഡ്ജിൽ. അതൊക്കെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചോപ്പ് ചെയ്തിട്ട് ഒരു ബോക്സിലാക്കി വെക്കും. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പുതിയ വാങ്ങിച്ചതും ആദ്യമുള്ളതൊക്കെ കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒക്കെ കൂടെ ചീത്തയായിപ്പോവും. അപ്പോൾ ആദ്യം ഫ്രിഡ്ജിലുള്ള പച്ചക്കറിയൊക്കെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ബാക്കി പച്ചക്കറിയൊന്നും പെട്ടെന്ന് കേടാവില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ എല്ലാം ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാം. ആദ്യം നമുക്ക് ഫ്രീസർ നോക്കാം. ഫ്രീസർ എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത്. ഫ്രീസർ ഇതാണ് ഫ്രീസറിലുള്ള കാര്യങ്ങൾ. ഇവിടെ ഇപ്പം ഫ്രീസറൊക്കെ ഞാൻ ഓർഗനൈസ്ഡ് ആക്കി വെച്ചിട്ടുണ്ട്. എല്ലാ സാധനം നമ്മൾ ഇപ്പോൾ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തില്ലേ, ഇപ്പം കോൺ അതൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട്. ഡോറിൽ വെച്ചിരിക്കുന്നതൊക്കെ ഞാൻ അധികം യൂസ് ചെയ്യാത്ത സാധനങ്ങളാണ്, എപ്പോഴെങ്കിലും എടുക്കുന്ന സാധനങ്ങളാണ്. ഈ ബേക്കിങ്ങിനൊക്കെ എടുക്കുന്ന സാധനങ്ങൾ അതൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കേടായിപ്പോവും. അതുകൊണ്ട് തന്നെ ഫ്രീസറിൻ്റെ ഡോറിൽ ഇതുപോലെയുള്ള ബോട്ടിലാക്കിയിട്ടാണ് വെക്കാറ്. അതാകുമ്പം പിന്നെ സ്ഥലവും അധികം പോവില്ല. ഇപ്പം നമ്മൾ ഫ്രീസറിൻ്റെ ഈ ഡോർ നമ്മൾ വേറെ അധികം ഒന്നിനും യൂസ് ചെയ്യില്ല. ഇതൊക്കെ പിന്നെ സ്പൈസസ് ആണ്, അജ്വൻ, അതായത് അയമോദകം പോലുള്ള സാധനമൊക്കെ. ഇതൊക്കെ ഞാൻ ഈ ഡോറിലാണ് വെക്കാറ്. പിന്നെ പിസ്സ സീസണിങ്, പാസ്ത സീസണിങ് അതുപോലെ അതൊക്കെ ഈ ചൂടിന് പുറത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കട്ടി പിടിച്ചു പോകും, കട്ടി പോലെ ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഈ ഡോറിലാണ് വെക്കാറ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കായം, ഈസ്റ്റ് അതുപോലെയുള്ള അധികം യൂസ് ചെയ്ത സാധനങ്ങളാണ്. ഇപ്പോൾ മസാലയൊക്കെ ഞാൻ സാധാരണ ഡെയിലി യൂസ് ചെയ്യുന്നത് പുറത്താണ് വെക്കാറ്. എപ്പോഴെങ്കിലും ഈ ചാറ്റ് മസാല പോലെയൊക്കെയുള്ളത് എപ്പോഴെങ്കിലും എടുക്കുള്ളൂ. അതുകൊണ്ട് ഫ്രീസറിലാണ് വെക്കാറ്. ഇവിടെ ഇപ്പം മുകൾ ഭാഗത്ത് വെച്ചിരിക്കുന്നത് മീനാണ്. അപ്പം മീനിപ്പോൾ നമ്മൾ ഇങ്ങനെ സെപ്പറേറ്റ് ബോക്സിൽ ഇപ്പോൾ ഓരോ ദിവസം എടുക്കുന്നതിന് എത്രയാണോ എടുക്കുന്നത് അത് വേറെ വേറെ ബോക്സിൽ വെക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന സമയത്ത് ആ ഒരു ബോക്സ് മാത്രം എടുത്ത് പുറത്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരു ബോക്സിൽ വെക്കുകയാണെങ്കിൽ അത് മൊത്തം എടുത്ത് പുറത്ത് വെച്ച് അത് തണുത്ത് നമ്മളത് യൂസ് ചെയ്ത് പിന്നെയും അത് ഫ്രീസറിൽ വെക്കുമ്പോൾ അത് ചീത്തയായിപ്പോയ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് മീനൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഇങ്ങനെ സെപ്പറേറ്റ് നമ്മൾ ഓരോ ദിവസം എടുക്കുന്നതിനനുസരിച്ച് സെപ്പറേറ്റ് ബോക്സിൽ വെക്കുകയാണെങ്കിൽ അത് നമുക്ക് കുറച്ചുകൂടെ ദിവസം നിൽക്കും, പെട്ടെന്ന് ചീത്തയായി പോവില്ല.
അടുത്തത് ഇത് ഞാൻ പാൽപ്പാട എടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ പാലിൻ്റെ പാട എടുത്ത് വെക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഫ്രഷ് ക്രീമൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ നോർത്ത് ഇന്ത്യൻ ഡിഷൊക്കെ ട്രൈ ചെയ്യുന്ന സമയത്ത് അതിലവർ ഫ്രഷ് ക്രീം നിറയെ യൂസ് ചെയ്യും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഈ പാൽപ്പാട ജസ്റ്റ് മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. നമ്മൾ ഹോം മെയ്ഡ് ആണെങ്കിൽ നല്ല ടേസ്റ്റും ആയിരിക്കും. പിന്നെ കോണ്, ഗ്രീൻ പീസൊക്കെ ഇങ്ങനെ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തുള്ളതെന്ന് വെച്ചാൽ ഇത് ഉണക്കച്ചെമ്മീനാണ്. ഇത് ഞാൻ ഉപയോഗിക്കുന്നത് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ കറിയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യാറുണ്ട്. പിന്നെ അടുത്തതായിട്ടുള്ളത് സ്പൈസസ് ആണ്. സ്പൈസസ് വാങ്ങിക്കുന്ന സമയത്ത് ഇപ്പോൾ കുറച്ച് അധികം ഉണ്ടെങ്കിൽ കുറച്ച് മാത്രമേ പുറത്ത് വെക്കാറുള്ളൂ, ആവശ്യത്തിനുള്ളത് മാത്രം. ബാക്കിയുള്ളതൊക്കെ ഫ്രീസറിലാണ് വെക്കുക. ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രീസറിലാണ് വെക്കാറ്. പിന്നെ ഈ ഒരു സാധനത്തിനെ പറ്റി പറയാണ്ടിരിക്കാൻ പറ്റില്ല. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സാധനമാണ് ഈ ചോക്ലേറ്റ് ക്യാൻഡി. ഇത് സംഭവം സെയിം നമ്മൾ കഴിക്കുന്ന ചോക്കോബാറിൻ്റെ സെയിം ടേസ്റ്റിനാണ്, പക്ഷേ ചെറിയ റൗണ്ടിലായിട്ടുള്ള ചെറിയ സൈസാണ്. സെയിം തന്നെ കോട്ടൺ ക്യാൻഡിയിലും വരുന്നുണ്ട്. അപ്പോൾ ഇത് കിട്ടുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി സാധനമാണ്. അപ്പം പിന്നെ അടുത്തതായിട്ടുള്ള റിമൂവബിൾ, നമ്മൾക്ക് എടുക്കാൻ പറ്റുന്ന ഐസ് ട്രേ ആണ്. അപ്പോൾ ഇതിങ്ങനെ ട്വിസ്റ്റ് ചെയ്താൽ മതി, നമുക്ക് ഐസ് താഴെ കളക്ട് ആയിക്കോളും. ഇൻ കേസ് ഇപ്പോൾ ഫ്രിഡ്ജിൽ സ്ഥലമില്ല എന്നാണെങ്കിൽ ഇത് നമുക്ക് എടുത്ത് കളയാനും പറ്റും. ഇത് മൊത്തം ഈ സെറ്റ് എടുത്തിട്ട് നമുക്ക് പുറത്ത് വെക്കാനും പറ്റും. അപ്പം പിന്നെ അടുത്തുള്ളതെന്ന് വെച്ചാൽ നമ്മളിപ്പം കാണിച്ച സെയിം ആ ഫേസ് പാക്കാണ്. അപ്പോൾ ഇതും വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ. അപ്പം ഇതൊക്കെയാണ് ഫ്രീസറിലുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫ്രീസറിലുള്ളത്. ഇനി നമുക്ക് താഴെ ഫ്രിഡ്ജിൻ്റെ താഴെയുള്ള പോർഷനിൽ നോക്കാം. ഈ ഒരു ട്രേയിൽ ഞാൻ ചീസ്, ബട്ടർ അതുപോലെയുള്ള സാധനങ്ങളാണ് വെക്കാറ്. പിന്നെ തേങ്ങ ചിരവിയതും വെക്കാറുണ്ട്. അപ്പം തേങ്ങ ചിരവിയതെന്നൊക്കെ പറയുന്നത് ഞാനൊരു 1-2 ദിവസത്തിനുള്ളിൽ എടുത്ത് കളയും. അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ താഴെ വെക്കുന്നത്. ഇപ്പം നമ്മൾ കുറേ ദിവസത്തേക്കൊക്കെ വെക്കുകയാണെങ്കിൽ ഫ്രീസറിൽ വെക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ബട്ടറൊക്കെ ഇതുപോലെ ചെറിയ പാക്കറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ സ്കൂളിലൊക്കെ കൊടുക്കാൻ ഈസി ആയിരിക്കും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് സാധാരണ ഈ ഒരു സെക്ഷനിൽ വെക്കാറ്. അതിന് താഴെയുള്ള ഈ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ലെഫ്റ്റ് ഓവർ ഫുഡാണ്. ഇപ്പോൾ നമുക്ക് അധികം വരുന്ന ഭക്ഷണമൊക്കെ വെക്കുന്ന ഒരു പോർഷനാണിത്. അപ്പോൾ ഇതുപോലെ ഗ്ലാസ് കണ്ടെയ്നേഴ്സിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പുറത്ത് തന്നെ കാണാൻ പറ്റും എന്തൊക്കെ ഫുഡാണ് ഉള്ളതെന്നുള്ളത്. ഇതിപ്പം ജാമാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, സ്ട്രോബെറി ജാമിൻ്റെത്. അപ്പോൾ ഇതിങ്ങനെ ബോട്ടിലാക്കി ഇത് ഫ്രിഡ്ജിലാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇത് വെക്കുന്ന സമയത്ത് തന്നെ ഞാൻ വേറൊരു ബോക്സിലാക്കിയിട്ടും ജാം വെക്കും. ഇത് ഡെയിലി ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതിൽ നിന്നാണ് എടുക്കുക. അല്ലാതെ നമ്മൾ മൊത്തം ഉണ്ടാക്കി വെച്ച ബോട്ടിൽ എപ്പോഴും പുറത്തെടുക്കുകയാണെങ്കിൽ അത് ചീത്തയായി പോകാൻ സാധ്യത. അപ്പോൾ നമ്മൾ എടുക്കുന്നത് മാത്രം ചെറിയൊരു എമൗണ്ട് ഇതുപോലെ ഗ്ലാസ് കണ്ടെയ്നറിൽ വേറെ വെക്കുകയാണെങ്കിൽ അത് കുറേ കാലം ജാം കേടുകൂടാതെ നിൽക്കും. അപ്പോൾ നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൽ വേറൊരു കാര്യം വെച്ചാൽ ഈ ഗ്ലാസ് കണ്ടെയ്നർ പോലുള്ള വെക്കുകയാണെങ്കിൽ നമുക്ക് പുറത്ത് തന്നെ നോക്കിയാൽ കാണാൻ പറ്റും എന്തൊക്കെയാണ് ബാക്കിയുള്ളതെന്ന്. അല്ലെങ്കിൽ അത് അവിടെ തന്നെ നിൽക്കും, അത് എടുക്കാണ്ട് ഒരുപാട് കാലം അത് അവിടെ തന്നെ നിൽക്കും. ഇതിപ്പോൾ ഇതുപോലെ ആയതുകൊണ്ട് നമുക്ക് പുറത്ത് തന്നെ കാണാമല്ലോ. ഇനി അടുത്തത് പനീറാണ്. പനീറിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതും അധികവും ഫ്രിഡ്ജിലുണ്ടാവും. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ഉള്ളത് ദോശമാവുണ്ട്. പിന്നെ ഇത് കേർഡാണ്. അപ്പം ഇതും ഹോം മെയ്ഡ് കേർഡാണ്. അപ്പോൾ ഇതും എപ്പോഴും ഫ്രിഡ്ജിലുണ്ടാവുന്ന ഒരു സാധനമാണ്. അടുത്തതിലെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ എല്ലാം ബോക്സിലാക്കി വെച്ചില്ലേ, ഇപ്പോൾ മല്ലിയില, പുതിനയില, പച്ചമുളക് ഇതുപോലത്തതാണ് അടുത്ത ഇതിൽ വെക്കാറ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണുന്നത് അതായത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഇതുപോലത്തെ ബോക്സിൽ വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും എടുക്കുമ്പോൾ ഒക്കെ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാകുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. പിന്നെയുള്ള തക്കാളി വെച്ചിട്ടുണ്ട്. പിന്നെ അധികവും പച്ചക്കറിയാണ് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. പച്ചക്കറി, ഫ്രൂട്ട്സ് അങ്ങനത്തതൊക്കെയാണ് വെക്കാറ്. പിന്നെ അതിന് താഴെ വരുന്നതാണ് വെജിറ്റബിൾ ബാസ്ക്കറ്റ്. അതിലും വെജിറ്റബിൾ തന്നെയാണ് ഉണ്ടാവാറ്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ വീക്കെൻഡ്സിൽ ഷോപ്പിംഗ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അപ്പോൾ കുറച്ച് അധികം സാധനം ഉണ്ടാവും. അപ്പോൾ പച്ചക്കറികളായിരിക്കും അധികം ഉണ്ടാവുക ഫ്രിഡ്ജിൽ. പിന്നെ പച്ചക്കറിയൊക്കെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കാണുകയും ചെയ്യും, എടുക്കാനും ഈസി ആയിരിക്കും. ഇപ്പോൾ നമ്മൾ കവറിലൊക്കെ ചുരുട്ടി ഇതുപോലെ സ്റ്റാക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇപ്പം ചില സമയത്ത് ചീത്തയായി പോകും. പെട്ടെന്ന് കേടാവുന്ന പച്ചക്കറിയൊക്കെ ഏറ്റവും താഴെയാണെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കുകയില്ല, അത് ചീത്തയായി പോകും. പിന്നെ നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങൾ അതിൻ്റെ മുകളിലായിട്ടാണ് വെക്കുക. ഇതാകുമ്പോൾ എന്തെങ്കിലും തീർന്നാലോ അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് എടുക്കണമെങ്കിലോ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കാണും.
ഇനി ഡോറിൻ്റെ ഈ സൈഡിൽ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് ചോക്ലേറ്റ്സ്, പിന്നെ മുട്ട വെച്ചിട്ടുണ്ട്. പിന്നെ താഴെയുള്ളത് ചീസ് അതുപോലെ തന്നെ സോസൊക്കെ ഉണ്ടാവില്ലേ, ഗ്രീൻ ചില്ലി സോസ്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളാണ്. പിന്നെ ഇതൊക്കെ എസെൻസ് ആണ്, കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് എസെൻസ് ആണ് ഈ ഒരു സൈഡിലുള്ളത്. പിന്നെ താഴെയുള്ളത് ഇപ്പോൾ കോൺഫ്ലവർ, ടൊമാറ്റോ കെച്ചപ്പ്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ. പിന്നെ പാല് കാച്ചി വെച്ചതുകൊണ്ടാണ് ഇത് ഡോറിൽ വെച്ചത്, അല്ലെങ്കിൽ പാല് ചീത്തയായി പോവും. ഇപ്പോൾ അതുമല്ല, നമ്മളിപ്പോൾ ഒരു ദിവസം അന്ന് തന്നെ എടുക്കുന്നതാണെങ്കിൽ ഡോറിൽ വെക്കുന്നതിന് കുഴപ്പമില്ല. ഇപ്പോൾ അടുത്ത ദിവസമാണ് എടുക്കുന്നതെങ്കിൽ ഇപ്പോൾ നമ്മൾ ഫ്രീസറിൽ വെക്കണം, അല്ലെങ്കിൽ പാൽ എന്തായാലും ചീത്തയായി പോവും. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ വീഡിയോ. അപ്പോൾ ഇത് ഞാനിവിടെ എൻഡ് ചെയ്യാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ സ്റ്റേ ട്യൂൺ.